ഹലോ മച്ചാ, മാർ ഹൺഡ്രഡ് വൈബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു ടു വീലറിൻ്റെ വാക്ക് അറൗണ്ട് ആയിട്ടാണ്. ടു വീലർ എന്നൊക്കെ പറഞ്ഞൊരു മാരക ഐറ്റമാണ്, ഇന്ത്യൻ മെയ്ഡിൻ്റെ ഒരു മാരക ഐറ്റം. ഇതാണ് ഐറ്റം. മീറ്റർ കാര്യങ്ങളെ കണ്ടപ്പോൾ ഏകദേശം പിടി കിട്ടി കാണും. സാധനം നമ്മുടെ കോണ്ടിനെൻ്റൽ ജി ടി ആണ്. ഞാൻ സംഭവം ഓടിച്ചുകൊണ്ട് വന്നപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒറ്റ കൈ കൊണ്ട് പിടിച്ച് വീഡിയോ എടുക്കുന്നതായിരുന്നു നടക്കത്തില്ല. അതുകൊണ്ടൊക്കെ ഒരു മാരക ഐറ്റമാണ്. പിന്നെ ഞാൻ വെച്ച് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് ചെയ്യാം. അപ്പം നമുക്കിതിൻ്റെ ഫസ്റ്റ് ഒരു ഔട്ട്ലുക്ക് കാണാം, അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു വാക്കറൗണ്ട് കാണാം. ഓക്കെ. മച്ചാമാരെ, നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് റോയൽ എൻഫീൽഡിൻ്റെ 650 സി സി സെഗ്മെൻറ്റിനകത്ത് വരുന്ന രണ്ട് ബൈക്സിലൊന്ന്, അതായത് ഒന്നുള്ളത് ഇൻ്റർസെപ്റ്ററും ഒന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന കോണ്ടിനെൻ്റൽ ജി ടി 650 ആണ്. സംഭവം നല്ല അഡാറ് ബൈക്കാണ്. ഞാൻ ഓടിച്ചുകൊണ്ട് വന്നാണ്, എനിക്ക് അത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ തുടങ്ങാം. ഒരു തണ്ടർബേഡിൻ്റെ ഏകദേശം സാമ്യം വരുന്ന ഒരു മീറ്റർ തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. ഞാൻ അത് ഓണാക്കി കാണിച്ചു തരാം. ഒരു സെമി അനലോഗ് ആൻഡ് സെമി ഡിജിറ്റൽ മീറ്ററാണ്. ഇതുണ്ട് ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫ്യൂവൽ ഗേജും പിന്നെ ട്രിപ്സും ഒക്കെയാണ് ഡിജിറ്റലായിട്ട് വരുന്നത്. ഒരു 5000 സംതിങ് കിലോമീറ്റർ ഓടിയൊരു വണ്ടിയാണ് നമ്മുടെ ഇതിലുള്ളത്. അതിനൊക്കെ തന്നെ കുറേ ABSൻ്റെ ലൈറ്റ്സും എഞ്ചിൻ്റെ ലൈറ്റ്സും കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ മീറ്ററകത്ത് ഷോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതാണ്ട് സൈഡിലോട്ട് ഇവിടെ തന്നെ വരുമ്പോൾ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ലോഗോയും പിന്നെ നല്ല അടിപൊളിയായിട്ടൊരു ഗോൾഡൻ കളറിലെ സ്ട്രൈപ്സൊക്കെ വെച്ചേക്കുന്ന നല്ല കിട്ടു ഒരു ടാങ്ക് നമുക്ക് കാണാം. ആ ഗോൾഡൻ സ്ട്രൈപ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഹാൻഡിൽ ബാർ ഇച്ചിട്ടുണ്ട് ചരിച്ചിട്ട് കാണിച്ചാണ്. ഒരു സൈഡ് വ്യൂ കാണിച്ചിട്ട് നല്ല പ്രീമിയം ഒരു ടച്ചാണ് ബ്ലാക്കിനകത്ത് ഗോൾഡൻ വന്നേക്കുന്നത്. സൈഡ് വ്യൂ കാണുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം കണ്ണിപ്പെടുന്നതാണ് ആ വലിയ സൈലൻസേഴ്സ്. സത്യം പറഞ്ഞാൽ അതിനകത്ത് വരുന്ന ട്വിൻ സിലിണ്ടറിൻ്റെ രണ്ട് സൈലൻസർ ഉണ്ട്. ഇതാണ്ട് ഒന്ന്, ഇതാണ്ട് അപ്പുറത്തത് പറഞ്ഞു. ഇതിനെ ബാക്ക് വ്യൂ കാണിച്ചുതരാം കേട്ടോ. ബാക്കിൽ നിന്നുള്ള സൈലൻസറിൻ്റെ വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. ആരായാലും ഒന്ന് നോക്കിപ്പോവും. അതേ കണക്കാണ് രണ്ട് സൈലൻസർ രണ്ട് സൈലോട്ട് വിരിഞ്ഞിരിക്കുന്നത്. ഇതാണ്ട് നല്ല രസമാണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈലോട്ടും നല്ല കണക്ക് വിരിഞ്ഞിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ തുടങ്ങാം കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഹെഡ്ലൈറ്റാണ്, ഹാലജൻ ബൾബാണ്. അതിനകത്തൊരു സ്ക്വയർ ജസ്റ്റ് ഒരു പാക്ക് ലൈറ്റ് കൊടുത്തപ്പോൾ ഉണ്ട്. താട്ടുമ്പോൾ മൽഗാട്, മൽഗാടിൻ്റെ പ്ലേസ്മെൻറ്റ് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ഫിനിഷിങ്ങിലാണ് മൽഗാട് വന്നേക്കുന്നത്. നെക്സ്റ്റ് സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ 41mm ഫോർക്കും 110mm സസ്പെൻഷൻ ട്രാവലും ഉള്ളൊരു സ്മൂത്ത് സസ്പെൻഷനാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ഇതിൻ്റെ ടയർ പ്രൊഫൈലും കാര്യങ്ങളൊക്കെയാണ് നല്ല അലൂമിനിയം അലോയ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. സിയറ്റിൻ്റെ സൂം ക്രൂസർ എന്ന് പറയുന്നത് സ്പെഷ്യലി ഡിസൈൻഡ് ടയർസാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. 36 സ്പോക്സ് ഉള്ള അലൂമിനിയം അലോയ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ടയർ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് വരുന്നത് 100/90R 18-inch ടയർസ് ആണ് ഫ്രണ്ട് വരുന്നത്. ബ്രേക്കിൻ്റെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഡുവൽ ചാനൽ, ബോഷിൻ്റെ ഡുവൽ ചാനൽ ABS ആണ് വരുന്നത്. ഡിസ്കിൻ്റെ ഡയമെൻഷൻ ആണെങ്കിൽ 320mm ആണ്. സൈഡ് പ്രൊഫൈലോട്ട് വരുമ്പോൾ ചെറിയ ചെറിയ കുറച്ച് ഗാർഡ്സ് കാണാം. ഇപ്പം എഞ്ചിൻ പ്രൊട്ടക്ടേഴ്സ് ആണെങ്കിലും ഇതാണ്ട് ഇവിടെ ചെറിയ പ്രൊട്ടക്ടേഴ്സ്, ക്രാഷ് ഗാർഡ്സ്. എഞ്ചിനൊക്കെ പ്ലേസ് ചെയ്യാൻ നല്ല നീറ്റാണ് കേട്ടോ, നല്ല നീറ്റ് ഒരു പ്ലേസ്മെൻ്റ് ആണ്. എഞ്ചിനും ഗിയർ ബോക്സും ഒക്കെ ഇവിടെ ഒരു പ്രൊട്ടക്ടർ ഉണ്ട്. വണ്ടി ചെയിൻ ഡ്രൈവ് ആണ്. സൈലൻസറൊക്കെ പ്ലേസ് ചെയ്തേക്കുന്നുണ്ടോ, സാരി ഗാർഡായാലും സൈലൻസറായാലും നല്ല ഭംഗിയോടാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. റൈറ്റ് സൈലൻസറായാലും ലെഫ്റ്റ് സൈലൻസറായാലും രണ്ടും വിങ്സ് പോലെ നല്ല വിരിഞ്ഞിരിക്കുകയാണ്. ഗ്രാബ് ഹാൻഡിൽസ് മേളിൽ നല്ല അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്തപ്പോണ്ട്. ഗ്രാബ് ഹാൻഡിലിൻ്റെ ഒരു നെഗറ്റീവ് ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. റിയർ ലാൻഡിലും ബോഷിൻ്റെ തന്നെയാണ് ABS വന്നേക്കുന്നത്. 240 ആണ് ആ ഒരു ബ്രേക്ക് ഡിസ്കിൻ്റെ MM എന്ന് പറയുന്നത്. 240mm ആണ് അതിൻ്റെ ഡയമെൻഷൻ. ബാക്കിലത്തെ റിയർ വീൽ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ 130/70 18-inch തന്നെ. സെയിം മുമ്പേ ഞാൻ പറഞ്ഞ പോലെ സിയറ്റിൻ്റെ സൂം ക്രൂസർ എന്ന് പറയുന്നൊരു മോഡൽ ടയറാണ് അതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടായാലും ബാക്കായാലും സ്പെഷ്യലി മെയ്ഡ് ഫോർ റോയൽ എൻഫീൽഡാണ്. ഫ്രണ്ട് വരുന്നത് 100/90 18-inch ടയറും ബാക്ക് വരുന്നത് 130/70 18-inch ടയർസാണ് ബാക്ക് വരുന്നത്. സൈഡ് പ്രൊഫൈലോട്ട് വരുമ്പം നമുക്ക് ഇവിടെ വലിയൊരു എഞ്ചിൻ്റെ കവറിങ് കാണാം. അതിനകത്ത് റോയൽ എൻഫീൽഡിൽ നിന്ന് കൊത്തി വെച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്. സൈഡിലോട്ട് അതിനൊക്കെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്ന ടാങ്കും പിന്നെ GT ചെറിയൊരു ലോഗോയൊക്കെ കൊടുത്തപ്പോണ്ട്. വണ്ടിയുടെ സൈഡ് വ്യൂ ആണ്. സസ്പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
പോകെ പോകെ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂ. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഭാഗത്തിലൂടെ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ഒരു ബോക്സ് ഷേപ്പാണ്, നല്ല രസം, നല്ല സ്ട്രോങ് ആണ്. അതൊക്കെ ഹെഡ്ലൈറ്റ് ഞാൻ കത്തിച്ച് കാണിച്ചില്ല എന്ന് ഇതാണ്ട്, ഹെഡ്ലൈറ്റ് കത്തിച്ച് കാണിച്ചത് ഹാലജൻ ബൾബാണ്. അകത്ത് ചെറിയൊരു പാർക്ക് ബൾബും ഉണ്ട്, അത് വൈറ്റ് കളറാണ്. മേളിതാണ്ട് ഹാലജൻ ബൾബാണ് വരുന്നത്. ബാക്കിൽ നിന്നുള്ള വ്യൂവും കൂടെ കാണിച്ചു തരാം, ബ്രേക്ക് ലൈറ്റിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഒരു എൽ ഇ ഡി ബ്രേക്ക് ലൈറ്റ് ആണ് വരുന്നത്, ടെയിൽ ലാമ്പ് വരുന്ന എൽ ഇ ഡി ആണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളി ലുക്ക് ആൻഡ് ഫിനിഷിലാണ് ഇതിൻ്റെ ടാങ്ക് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. 12.5 liters ആണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. അതായത് കമ്പനി ARAI സർട്ടിഫിക്കേഷൻ മൈലേജ് പറയുന്നത് 25 kilometers per liter ആണ്. കമ്പനി പറയുന്നൊരു ഏകദേശം 312 kilometer ആണ് കമ്പനി പറയുന്നത്. ഫുൾ ടാങ്ക് ആണെങ്കിൽ വണ്ടി ഓടും എന്ന് ക്ലെയിം ചെയ്യുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ ബാറിലോട്ട് പോകാം. ഒരു കഫേ റേസർ എന്നുള്ള മോഡൽ, ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ള ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ് വന്നേക്കുന്നത്. അതായത് അതുകൊണ്ട് ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഓടിച്ചപ്പോൾ ആദ്യമായിട്ട് ഓടിച്ചതിൻ്റെ എൻ്റെ കൈക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. കമന്ന് ചെറിയ രീതിയിൽ കമന്ന് കടന്ന് ഓടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. ചെറിയ രീതിയിലുള്ള വേദന, വലുതായിട്ടില്ല. പിന്നെ അത് കുറച്ച് ദൂരം ഓടിച്ചപ്പോഴത്തേനും ഞാൻ നല്ല രീതിയിൽ യൂസ്ഡ് ആയിട്ടുണ്ട്. നമുക്ക് സീറ്റിംഗ് പൊസിഷനിലേക്ക് വരാം. ഒരു സിംഗിൾ സീറ്റായിട്ടാണ് ഫ്രണ്ടും ബാക്കും ഇതിനകത്ത് വന്നേക്കുന്നത്. ഫ്രണ്ട് ഒരു ടക്ഡിൻ ആയിട്ടുള്ള സീറ്റാണ്, അത്യാവശ്യം നല്ല കംഫർട്ടാണ്, ഓടിക്കാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള റൈഡാണ്. ബാക്ക് പില്യൻ സീറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടി ഇല്ല, സംഭവം നല്ല കംഫർട്ടാണ്, പക്ഷേ ഇരുന്ന മലക്കോ എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. ഗ്രാബ് ഹാൻഡിലിന് അധികം പൊക്കോ ഇല്ല. ഒരു കാരണവശാൽ ഈ ഗ്രാബ് ഹാൻഡിൽ ഇച്ചിരിയും കൂടെ ഹൈറ്റ് ഉള്ളതായിരുന്നെങ്കിൽ നമുക്ക് ബാക്കിൽ ഇരിക്കുന്ന ഒരു പില്ലിയൻ ഒരു സപ്പോർട്ടായിരുന്നു. ഇതിപ്പം മലക്കാനുള്ള നല്ല രീതിക്കുള്ള ചാൻസസ് കൂടുതലാണ്. ഇവിടെ ആണെങ്കിൽ പിടിക്കാനൊന്നും ഇല്ലാതാണ്. ഐ തിങ്ക് ഇവിടെ നമ്മുടെ ആ ഗ്രാബ് ഹാൻഡിൽ ഒരു ലേഡീസ് ഹാൻഡിലൊക്കെ വരത്തില്ല, ആ ഒരു ഹാൻഡിൽ വെക്കാനുള്ള പ്ലേസ് ആണെന്നാണ് തോന്നുന്നത്. അതുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു സേഫ്റ്റി നമുക്ക് ഉറപ്പ് വരുത്താം. ഇല്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല, ബാക്കിലിരിക്കുന്ന ആളെ സേഫായിട്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ. വണ്ടിയുടെ പവർ ഫിഗേഴ്സ് പറയാൻ വിട്ടുപോയി. 47 BHP മാക്സിമം പവറും 52 Nm ആണ് വണ്ടിയുടെ മാക്സിമം ടോർക്കും വരുന്നത്. സിക്സ് സ്പീഡാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഒരു KTM 390 എന്നൊക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്ഗ്രഡേഷനാണ്. 650 cc എഞ്ചിൻ ഇത്രയും വില കുറവ് വേറെ കിട്ടത്തില്ല. നല്ല അടിപൊളിയാണ് വണ്ടിക്ക് പവർ ഫിഗർ എന്ന്, ഒരു എടുത്തടിച്ചുകൊണ്ട് പോകുന്ന ഒരു പവറല്ല, നല്ല ലീനിയറായിട്ടാണ് വണ്ടി പവർ കയറുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈലൻസറിൻ്റെ ഇടയ്ക്കായിട്ടാണ് വണ്ടിയുടെ കൂളിംഗ് സിസ്റ്റം വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു എയർ കൂൾഡ് ആയിട്ടുള്ള റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ കൂളിംഗ് സിസ്റ്റം ആണത്. രണ്ട് ഹോൺസ് ആണ് വണ്ടിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഹോണും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. സാധാ ഒരു ക്ലാസിക് 350 വരുന്ന പോലെ തന്നെ സൈഡ് വ്യൂ മിററസ് ആണ് വന്നേക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ഓവറോൾ വ്യൂ എന്ന് പറയാൻ. റിയർ സസ്പെൻഷൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഒരു 88 mm ട്രാവൽ റിയർ ട്വിൻ കോയിൽ ഓവർ ഷോക്ക് അബ്സോർബറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത നമുക്ക് എൻജിനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു 648 cc 4-stroke പാരലൽ ട്വിൻ സിംഗിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് എഞ്ചിനാണ് ഈ വണ്ടിക്കകത്ത് വരുന്നത്. അതേപോലെ തന്നെ വണ്ടി ഒരു ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന ഒരു ഇഗ്നിഷൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഒരു TCI ടെക്നോളജി എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ സ്മൂത്ത്നെസ് എന്ന് വെച്ചാൽ നല്ല അപാര സ്മൂത്ത്നെസ്സാണ്. അതിന് ഓരോ ഒരു കാരണമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കമ്പ്രഷൻ റേഷ്യോ റോയൽ എൻഫീൽഡ് ഇതുവരെ വേറെ ഒരു വണ്ടിക്കകത്തും കൊണ്ടുവരാത്ത രീതിയിലുള്ള ഒരു 9:5:1 കമ്പ്രഷൻ റേഷ്യോയിലാണ് ഈ ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. സംഭവം നൈറ്റ് ആയിപ്പോയി, പക്ഷേ അതിൻ്റെ അടിപൊളി നൈറ്റ് ആയിപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ടേ, ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ സൗണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി നൈസായിട്ടൊന്ന് സ്റ്റാർട്ടാക്കാം. വെയിറ്റ്, അതിന് മുമ്പ് ഞാൻ ക്യാമറ അതിൻ്റെ അടുത്ത് വയ്ക്കാം. ഓക്കെ, സൈലൻസിൻ്റെ അടുത്തോട്ട് വയ്ക്കാം. ഇതാണ് വണ്ടിയുടെ ഒറിജിനൽ സൗണ്ട് എന്ന് പറയുന്നത്. അതിൽ കിട്ടില്ലെന്ന് സൗണ്ട് എന്ന് വെച്ചാൽ കിട്ടില്ലെന്ന് സൗണ്ടാണ്. ഒരു പ്രത്യേക ഒരു വൈബ് കേട്ടോ ഈ സാധനം ഓടിക്കാൻ തന്നെ. ഒരു പൊളി മൂഡ് എന്ന് തന്നെ പറയാം.
അമ്മച്ച വരെ വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞു. ഇപ്പം സംഭവം രാത്രിയായപ്പോൾ ഇത്ര ഉള്ളതെന്നുള്ള നമ്മുടെ ജി ടിയുടെ വീഡിയോ ഒരു ഷോർട്ടായിട്ട് പറഞ്ഞാൽ ഒരു 648 cc എഞ്ചിനാണ്. ഒരു ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് പറയുമ്പം ഒരു 3.5 to 4 നിൽക്കും കേട്ടോ. അത് ഡിപ്പെൻഡ്സ് ഓൺ അതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും വിലക്കുറവിൽ എന്തായാലും ഒരു 650 cc വേറൊരു വണ്ടി കിട്ടത്തില്ല എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡേ പറ്റത്തുള്ളൂ. ഇത് ഫ്രഷ് മോഡലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി, അത്യാവശ്യം നല്ല പവറുള്ളതാണ്. KTM 390 ഒക്കെ ഓടിച്ച് പരിചയമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ യൂസ് ചെയ്തുള്ള ക്ലാസിക് 350 ആണ്. എനിക്കും പ്രത്യേകിച്ച് വലിയൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല അത്യാവശ്യം. പക്ഷേ നല്ല രീതിയിലുള്ള പവറുണ്ട്, അതിൻ്റെ ഡബിൾ cc ആണ് ഇതിനകത്ത് വരുന്നത്. അതേ കണക്കുള്ള പവറുകൊണ്ട് വണ്ടി നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്താണ് വണ്ടി കയറി പോകുന്നത്. അപ്പം ഇത്രയായിരുന്നു നമ്മുടെ വണ്ടിയുടെ വീഡിയോ. ഇനി എനിക്ക് ഞാൻ മിക്കവാറും എൻ്റെ ഒരു മൈലേജ് ടെസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ കാണും. അപ്പം അത് നമുക്ക് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ അടിച്ചാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ മേലുള്ള കാര്യം താഴെ എന്തുകൊണ്ടാണ് വീഡിയോ ഇഷ്ടപ്പെടുന്നത് താഴെ കമൻറ്റിൽ എഴുതുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. സ്റ്റേ ട്യൂൺ. അപ്പോഴത്തേനും ബൈ ബൈ.